പുറപ്പെട്ടുപോയവർക്ക്. ബുദ്ധൻ എൻ്റെ അയൽക്കാരനും ബന്ധുവിനും ഇടയിലെ അലക്കുകല്ലിൽ ഉണ്ടായി വന്ന കുമിളയ്ക്കുമീതെ ആകാശമായി കിടന്നു. ആഴത്തെക്കുറിച്ച് സംസാരിക്കാനാണ് കിണർ നിറഞ്ഞു വന്നത്. കുടുക്കി വച്ച് കോരിയെടുത്തപ്പോൾ കുറഞ്ഞുപോയി എന്ന് പറയാൻ നിൽക്കാതെ വെള്ളം വട്ടത്തിൽ കൈകോർത്തു നിന്നു. കൂട്ടിപ്പിടിച്ച വിരലുകളിൽ നിന്നും നഖം മുറിക്കിടെ പിന്നോട്ട് തെന്നിയ മാംസം ഒരു മൈനയായി. മുന്നിലൂടെ നീങ്ങിയ ചാണകവണ്ടുകളെപ്പോലെ ഉരുണ്ടുരുണ്ട് കുറച്ചുനേരം മുന്നോട്ടുപോയി. അരികു ചെത്തിയ ഒരു പാത്രം ഇറങ്ങിയതിനുമേലെ ആരും അളന്നു നോക്കിയിട്ടില്ലെങ്കിലും മഴയുള്ള ഉച്ചനേരങ്ങളിൽ ആരുമില്ലാഞ്ഞപ്പോൾ തണുത്ത കാറ്റിൻ്റെ ശബ്ദമുള്ള ചില നീല നിറങ്ങൾ പുറത്തേക്കിറങ്ങിപ്പോയിട്ടുണ്ട്. ഉണ്ടായിരുന്നു എന്ന് കാറ്റിലൂടെ നൂല് പറഞ്ഞതിനപ്പുറം നേർത്ത കരച്ചിൽ ഞാൻ കേട്ടിട്ടില്ല. കഥയുടെ കുഴൽ വളഞ്ഞു തിരിഞ്ഞു വന്ന വാക്ക് പൊട്ടുന്ന ശബ്ദത്തിൽ പറഞ്ഞു, തോക്ക്. മരവുരിയുള്ള കൈപ്പിടിയിൽ ഒതുങ്ങാത്ത മുലഞ്ഞെട്ടുകളിലൂടെ ഒഴുങ്ങിയ പാലു തേച്ച ഉണ്ടകൾ പൊട്ടിച്ചിതറി ഒച്ചത്തിൽ, ഓളത്തിൽ. ഉഴറാത്ത നേരം നോക്കി, ചുണ്ടു നോക്കി, ഉള്ളു നോക്കി, കാഞ്ചിയിൽ പേറ്റുമണം നോക്കി നിവർന്ന് ആണുമൂത്തു. വെന്ത അരിയുടെ കൊഴുപ്പിനൊത്ത് ചേർത്ത വെടിമണം. നാവും അലിവും ഉന്മയിൽ തേച്ച മഞ്ഞിൽ ഉന്നം പിടിച്ച് ആഞ്ഞു വലിച്ച് ഇരുമ്പുടലിലെ എണ്ണക്കറകൾ. ആഴത്തിൽ കരിപൂത്ത കണ്ണീർത്തടങ്ങൾ കവിളിൽ ഉരുണ്ടുമുരുണ്ട് വെടികൊണ്ട പന്നിയോളം ഓടി. മണമാണ്. അടയാളത്തിന് മൂന്നാമത്തെ ഇലയിൽ ഉപ്പു മാറ്റിവെച്ച് കൂടി നിന്നവർ താഴ്ന്നു വണങ്ങി. ഉപ്പലിഞ്ഞു ചോറായി, മലരായി, തായോളിപ്പകയായി. ശിഷ്ടം വെച്ച മൂപ്പും ഉലിഞ്ഞൊഴുകിയ മാറും അമ്മിഞ്ഞക്കൂനയുടെ ഇരുട്ടിൽ വിയർത്തു. ഉറക്കമില്ലാ രാത്രിയുടെ ഉറമൂടിയ രതി പോലെ തെളിച്ചമില്ലാത്ത നുര പകർന്നു പൊന്തി താണുപോയി. വാക്ക് വലിച്ചു തള്ളിയ പുകയിൽ കിടന്നു നീ തെളിഞ്ഞു വന്നു. തോട്ടിലെ കല്ല് തുറന്നാൽ കാണുന്ന ഭാരമില്ലായ്മയിൽ ഇലകൾ ചതച്ചരക്കുന്നതിൻ്റെ പണിശാലകളുണ്ടാകുന്നു. അതിൽ മഞ്ഞ കോളാമ്പയുടെ മുകളിൽ ഉർസുല ഇരുന്ന് പാടുന്നു. ആദികവി പെണ്ണായിരുന്നു എന്നോർക്കുമ്പോൾ പാട്ട് ഓരിയിടലാവുന്നു. ചന്ദ്രൻ വീതിയുള്ള തരിശു നിലം പൂണ്ട് വീണ്ടും ചിരിക്കുന്നു. വിഷ്ണുപ്രിയ പി.